കവിത നട്ടുച്ച. വേലകളുടെ തുടർക്കഥകളിൽ അവശരായി തീമഞ്ഞ വെയിലിൻ്റെ ചൂടേൽക്കാനാകാതെ അകത്തളങ്ങളിൽ മയങ്ങുവാൻ തുടങ്ങിയ വീടുകൾ. വേലകളുടെ തുടർക്കഥകളിൽ അവശരായി തീമഞ്ഞ വെയിലിൻ്റെ ചൂടേൽക്കാനാകാതെ അകത്തളങ്ങളിൽ മയങ്ങുവാൻ തുടങ്ങിയ വീടുകൾ. പുലരി തൊട്ടണി ചേർന്ന തീയും പാത്രങ്ങളും ചൂലും അലക്കുകാരവും പേനയും കടലാസുകളും പണിയായുധങ്ങളും സ്വസ്ഥാനങ്ങളിൽ തളർന്നു വീണു. പുലരി തൊട്ടണി ചേർന്ന തീയും പാത്രങ്ങളും ചൂലും അലക്കുകാരവും പേനയും കടലാസുകളും പണിയായുധങ്ങളും സ്വസ്ഥാനങ്ങളിൽ തളർന്നു വീണു. പൂമുഖങ്ങൾക്കപ്പുറം നീളുന്ന ഇടവഴി നിശബ്ദത നിഴലിച്ച് പതുങ്ങി. എവിടെയൊക്കെയോ പച്ചപ്പുകൾ അഗ്നികിരണങ്ങൾക്ക് മറയായി. ആരും കേൾക്കില്ലെന്നുറപ്പുവരുത്തി കുയിൽ കൂകൂ വിളിച്ചു. ആരും കാണില്ലെന്നുറപ്പുവരുത്തി മരച്ചില്ലകളിൽ ചാടി അണ്ണാറക്കണ്ണനും കിളികളും കിന്നാരം പറഞ്ഞു. കോളാമ്പിപ്പൂക്കൾ ചിരിച്ചുകൊണ്ടേയിരുന്നു. തുമ്പികൾ പാറിക്കൊണ്ടിരുന്നു. ഇടവഴിയിൽ ഒറ്റയ്ക്ക് നടന്നു നീങ്ങിയ ആരോ ഒരാൾ ഭൂമിയുടെ സകല സൗന്ദര്യവും കൈപ്പിടിയിലൊതുക്കി. വെയിലാറി കോലാഹലങ്ങൾ പടരും മുൻപ് ഈ നട്ടുച്ചയിൽ നമുക്ക് മുങ്ങാം. ഒരൽപ്പം വിയർപ്പിൽ അലിഞ്ഞെന്നാലും നട്ടുച്ചകളെ നമുക്ക് തേടാം. ചുറ്റുമുള്ളതെല്ലാം വീണുറങ്ങുമ്പോൾ നമുക്കായി പടർന്ന പച്ചപ്പിന്, നമുക്കായി പാടിയ കുയിലിന്, പ്രണയ സൗഹൃദങ്ങൾ പരിലസിപ്പിച്ച ജീവജാലങ്ങൾക്ക്, സൗരഭ്യമേകിയ പൂക്കൾക്ക്, തുമ്പികൾക്ക്, നിശബ്ദതയ്ക്ക്. നന്ദി. എൻ്റെ ഒരേ ഒരു കവിതാ സമാഹാരം ആയ സന്ധ്യകളിലൂടെ കടലിലേക്ക് എന്ന പുസ്തകത്തിലെ നട്ടുച്ച എന്ന കവിതയാണ് ഇവിടെ ഞാൻ അവതരിപ്പിച്ചത്.